വെൽക്കം ടു ഇലക്ട്രിക്കൽ എഞ്ചിനീയർസ്. അപ്പോൾ നിങ്ങൾ തമ്പേല് കണ്ട പോലെ KSEBI നോട്ടിഫിക്കേഷൻ എന്ത് വരും, അതേപോലെ നമുക്ക് എന്താണ് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് എന്നുള്ളതായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുന്നേ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയേണ്ടത്, അതായത് നിങ്ങൾക്ക് ഇനി എല്ലാവരും സബ്മിറ്റ് എക്സാം ജനുവരി ഇല്ല എന്നെല്ലാവരും എല്ലാവരും ആക്കിയിട്ടുണ്ടാവും. അപ്പൊ ഫെബ്രുവരിയിലോ മാർച്ചിലോ നമുക്ക് എന്താ എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ എല്ലാവരും മാക്സിമം എഫേർട്ടും കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ. അത് കൂടാണ്ട് ഓവർസെന്റ് എക്സാം നാളെ ഉണ്ട്. അപ്പൊ അതിന് എക്സാമിന് എല്ലാവർക്കും കൊഞ്ചം ഒരു ഓൾ ദ ബെസ്റ്റ് തരികയാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും എന്താ മാക്സിമം എഫേർട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. അതേപോലെ SSCJയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ, അതായത് എന്താ എപ്പോഴാണ് എക്സാം ഡേറ്റ്. എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്, പക്ഷെ അതിൽ എക്സാം വ്യൂ ചില സിറ്റിയുടെ ഇൻഫർമേഷൻസ് ഒന്നും വന്നില്ല എന്ന് തന്നെ തോന്നുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും എന്താ മാക്സിമം എഫേർട്ടും കാര്യങ്ങളും എടുക്കുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോ എല്ലാവരും എന്താ മാക്സിമം എഫേർട്ടും കാര്യങ്ങളും എടുക്കുക. ഇപ്പൊ നമുക്ക് പറയാനുള്ള KSEBI അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒഴിവുള്ള എത്ര, ഇത് നമ്മുടെ തൊഴിൽ വാർത്തയിൽ വന്നൊരു ന്യൂസ് ആണ്. ഓക്കെ, തൊഴിൽ വാർത്തയില് ഒരു ഉദ്യോഗാർത്ഥി ചോദിച്ചപ്പോ അതിന് ഉത്തരം നൽകിയാണ് തൊഴിൽ വാർത്ത. അപ്പൊ അതിലുള്ളതെന്ന് വെച്ചാൽ, കേരള സംസ്ഥാന വൈദ്യശേരി ബോർഡിൽ 3,300 അസിസ്റ്റന്റ് എഞ്ചിനീയർമാരുടെ ഒഴിവുകൾ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. നിലവിൽ ഈ തസ്തികയ്ക്ക് റാങ്ക് ലിസ്റ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ കാലാവധി എന്ന് കഴിയും? പുതിയ വിജ്ഞാപനം ഉടനെ ഉണ്ടാകുമോ? അപ്പൊ അതിന് മറുപടി കൊടുത്തേക്കാൻ ഇങ്ങനെയാണ്, KSEBI അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിലേക്ക് ഇതിനു മുമ്പുള്ള റാങ്ക് ലിസ്റ്റ് 16/12/2016 നിലവിൽ വന്ന് 29/12/2019 റദ്ദായതാണ്. ഇതൊക്കെ നമുക്ക് അറിയാം, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 14/9/2020 വരെ നിയമന ശുപാർശ ചെയ്തത് 385 ഉദ്യോഗാർത്ഥികളെയാണ്. ഇത് കൂടാതെ 7 ടേണുകൾ അൺഫിൽഡ് ആയിട്ടുണ്ട്. അപ്പൊ പുതിയ വിജ്ഞാപനത്തിന്റെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു ന്യൂസ് ആണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. അപ്പൊ ഇതിൽ ഒഫീഷ്യൽ ആയിട്ട് തന്നെ അവർ പറഞ്ഞതാണ് എന്ത്, പുതിയ വിജ്ഞാപനത്തിന്റെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് വരുന്നില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്താ, ഇവരിങ്ങനെ ആധികാരികമായിട്ട് അവർക്ക് കുറച്ചെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രം അവരിങ്ങനെ ചെയ്യാറില്ല, അല്ലെങ്കിൽ എന്താ അതിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ ഇല്ല എന്നുള്ള രീതിയിലാണ് സ്വതവേ തൊഴിൽ വാർത്തകളൊക്കെ കൊടുത്തു കാണാറില്ല. പക്ഷെ ഇതിലും എന്ത്, പുതിയ വിജ്ഞാപനത്തിന്റെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ, നമുക്കതൊരു പോസിറ്റീവായിട്ട് നമുക്ക് എന്താ അതിനെ കാണാം. ഓക്കെ, അപ്പൊ എല്ലാവരും എന്താ മാക്സിമം എഫേർട്ടും കാര്യങ്ങൾ എടുക്കുക, നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് എന്താ പഠിച്ചാൽ മാത്രം പോരാ, റിവിഷൻ എന്താ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് റിവിഷൻ നടത്തുക. ഓക്കെ, അപ്പൊ എല്ലാവരും എന്താ മാക്സിമം എഫേർട്ടും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോ തുടർന്ന് വരുന്ന വിജ്ഞാപനങ്ങളും പ്രൊഫൈലും വരുന്ന വിജ്ഞാപനങ്ങൾക്ക് പ്രൊഫൈലിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു ചെറിയൊരു ന്യൂസ് പറയാൻ വേണ്ടി നമ്മൾ ഇത്തവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോ നമുക്ക് ഇവിടെ ഇവിടെ മൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, താങ്ക് യു.